സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അർത്ഥം മലയാളി മനസ്സുകളിൽ ആണിയടിച്ചുറപ്പിക്കാൻ വയനാട്ടിലെ ദുരന്തഭൂമിയിലെ എണ്ണമറ്റ ആത്മാക്കൾക്കും മരിച്ചുകൊണ്ട് ജീവിക്കുന്ന നിറപുഞ്ചിരികൾ മാഞ്ഞുപോയ കുഞ്ഞു മനസ്സുകളെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വിന്നേഴ്സ് അക്കാദമി പുത്തനത്താണി അവതരിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം. ശാന്തസുന്ദരമായ ഒരു പ്രഭാതം. ജനങ്ങൾ ജീവിതശൈലിയുടെ ഭാഗമായി നിത്യജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും വ്യാപൃതരായിരിക്കുന്നു. ആകാശമേഘങ്ങളിൽ നിന്നും മഴത്തുള്ളികൾ ഭൂമിയിലെ സസ്യങ്ങളിൽ നൃത്തം വെക്കുമ്പോൾ മഴയെ കൂട്ടുകാരനെ പോലെ കളിക്കുന്ന കുട്ടികളും പ്രണയത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും മനോഹാരിതയെ തങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന സമൂഹവും. പ്രണയത്തിന്റെ മഴ ആശങ്കകൾക്ക് വഴിമാറിയപ്പോൾ, തെല്ലും ഭയത്തോടെ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കത്തിലേക്ക് എല്ലാവരും വഴിമാറിയപ്പോൾ, സൂര്യകിരണങ്ങൾ പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ പതിഞ്ഞപ്പോൾ, ഇനിയൊരു പുലരിയെ വരവേൽക്കാൻ മണ്ണിലേക്കോ വെള്ളത്തിലേക്കോ ആണോ എന്നുപോലും അറിയാതെ കുറെ മനുഷ്യർ. മണ്ണാഴങ്ങളിൽ സൂചിപ്പാറയ്ക്ക് താഴെ ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണെന്ന് പോലും തിട്ടമില്ലാതെ മഹാദുരന്ത ഭൂമി. അസംഖ്യം അനാഥത്വങ്ങൾ, മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ, രാഷ്ട്രീയ ഭേദമില്ലാതെ അപസ്വരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്തുപിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും സന്നദ്ധ സംഘടനകളും മറ്റനേകം സംഘടനകളും ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിൽ ഒരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാതെ നിങ്ങൾ കെട്ടിയ യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അതാണ് നാളത്തെ നാടിന്റെ പ്രതീക്ഷ. വയനാട്ടിലെ മനുഷ്യ ശരീരങ്ങളുടെ ഏതവസ്ഥയിലാണെന്ന് പോലും അറിയാത്ത, പച്ചമണം മാറാത്ത, പ്രിയപ്പെട്ടവർക്കായി നെടുവീർപ്പോടെ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങായി നിൽക്കുന്ന
മഞ്ഞിലും മഴയിലും കൊടും ചൂടിലും ജന്മനാടിന്റെ രക്ഷയ്ക്കായി ഒരു പടുമരം പോലെ അതിർത്തിയിലെ ഒരു വൻമതിൽ സൃഷ്ടിക്കുന്ന ധീര ജവാന്മാർക്കും സർക്കാരിനെയും സന്നദ്ധ സംഘടനകൾക്കും നേതാക്കന്മാർക്കും മറ്റനേകം പ്രവർത്തകർക്കും രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് ജീവൻ പൊലിഞ്ഞുപോയവർക്കും 1000 നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ.